ഹായ് ഫ്രണ്ട്സ്, ഫിഷിംഗ് പ്രോസിന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അഖില്. അപ്പം നമ്മൾ ഇന്ന് കുറച്ച് വയമ്പ് പിടിച്ചിട്ടുണ്ട്, കണ്ടോ, ഒരുപാടുണ്ട്. അപ്പം നമ്മൾ ഇന്നിത് പിടിച്ച വീഡിയോ ആണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാസ്റ്റിങ്ങിനൊക്കെ പോയിട്ട് ഭയങ്കര മടുപ്പ്. നമുക്കും അങ്ങനെ മീനൊന്നും കിട്ടുന്നൊന്നുമില്ല. എന്താ കാര്യം അറിയത്തില്ല, ഭയങ്കര മടുപ്പ്. ഇപ്പം ഭയങ്കര മടുപ്പ്. 2 ദിവസമൊക്കെ പോയിട്ട് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള വീഡിയോസും ഒക്കെ സപ്പോർട്ട് ചെയ്യണം. സ്നേക്കർ ഫിഷിംഗ് അല്ലാതെ ഇങ്ങനെയുള്ള വീഡിയോസുകളും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത് എന്തായാലും സ്നേക്കർ ഫിഷിംഗ് ഇടാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകും. അപ്പോൾ ഗൈസ്, ഇതേ നമ്മളിന്ന് വയമ്പ് വീശി ഇറങ്ങിയേക്കും കേട്ടോ. ഇവിടേക്ക് ഈ പിരിവിരിക്കുന്നുണ്ടോ വെള്ളത്തിൽ, അത് മുഴുവൻ ഈ വയമ്പ് കടിക്കുന്ന കേട്ടോ. വയമ്പെന്ന് പറഞ്ഞാൽ അറിയത്തില്ലെങ്കിൽ നമ്മളിപ്പം വീശുമ്പം കാണിച്ചു തരാം, നമുക്ക് കിട്ടും. മാമനാണ് ഇന്ന് വീശുന്നത് കേട്ടോ. ഏഴ് 40 ചപ്പായിരിക്കും പകുതിയല്ലേ. ഉണ്ട് കേട്ടോ, ആനുണ്ട്. ഉണ്ടോ? വെള്ളത്തിന്റെ കളർ ഡാർക്ക് വെള്ള. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ വയമ്പ്. ഇത് വറക്കാൻ പറ്റിയ സാധനം. വറക്കാൻ മാത്രമല്ല, പീര വെക്കാനൊക്കെ ആണ് സൂപ്പറാണ്. അടുത്ത ഷോട്ട് കൊടുക്കാൻ പോവാണ്. നല്ല ലോഡുള്ള വല കേട്ടോ, ഇച്ചിരി വലിയ വല. ഇത് എത്ര മുഴ ഉണ്ടോ മാമ? 7 മുഴവും. എത്ര കിലോ മണിയാ? 5.5 കിലോ മണിയുണ്ട്. അപ്പോൾ നനഞ്ഞു കഴിയുമ്പം നല്ല വെയിറ്റ് ആയിരിക്കും. ഇതാണ് നമ്മൾ വലിയ കൂടുതൽ ഇതിനകത്ത് നോക്കാത്തത്. ഇഷ്ടം പോലെ ഉണ്ട്. കച്ചിയുണ്ട് കേട്ടോ ഗൈസ്, ഇഷ്ടം പോലെ കച്ചി കിടപ്പുണ്ട്. അതാ പ്രശ്നം. ഈ വെള്ളം അഴുക്ക് വെള്ളമായോണ്ട് അല്ല മീൻ ശരിക്കും കിടക്കുമ്പോൾ നല്ല തിളങ്ങി കാണാറുണ്ട്. ഇഷ്ടം പോലെ
കുറവാന്ന് തോന്നുന്നു അല്ലേ? നമ്മളെ വള്ളത്തെ മുഴുവൻ ഇതാ കേട്ടോ. ഈ വെള്ളം നല്ല ക്ലിയർ വെള്ളം ഇവിടെ സെറ്റപ്പ് ആയിരുന്നു കിടക്കുന്നതാണ് അല്ലേ? ഇത് കണ്ടോ ഈ നമ്മുടെ വള്ളത്തിനകത്ത് മുഴുവൻ ഈ കിടക്കുന്ന ഇതാ കേട്ടോ. അവിടെ കൂട്ടിയിട്ടേക്കും ഞാൻ ഉണ്ട് അവിടെ. ഇങ്ങോട്ടെല്ലാം കിടപ്പുണ്ട്. ഇതാണ് കേട്ടോ സാധനം. ഉണ്ടോ ആണ് വയമ്പ്. ഉണ്ടോ ഉണ്ടോ വീണില്ല. എന്നാ വെയിറ്റ് എടുത്തു തരും. ഉണ്ടോ കുറവല്ലേ? എൻ്റെ ദേഹത്ത് മുഴുവനായി. ഈ കിടക്കുന്ന എന്നാ അറിയാം, ഈ ചപ്പ് കിടക്കുന്ന നെല്ലിൻ്റെ കച്ചിയാണ് ഈ കിടക്കുന്നത് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഗൈസ് ഇതെന്ന് പറയുന്നത് ഈ വള്ളത്തിൽ നിന്ന് ഇങ്ങനെ വീശുന്ന ഇച്ചിരി ടാസ്ക് ഉള്ള പരിപാടിയാണ്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഇതൊരു ഫൈബർ വെള്ളമാണ്. അതൊക്കെ കണ്ടപ്പോൾ മനസ്സിലായല്ലോ. ഫൈബർ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിൽ ഒരുറപ്പില്ല, വെറുതെ കൊതമ്പ് പോലെ കിടക്കും ഈ വെള്ളം. അതായത് ഇങ്ങനെ വീശണമെങ്കിൽ അത്യാവശ്യം ബാലൻസും എക്സ്പീരിയൻസും ഒക്കെ വേണം. തടിവെള്ളമാണ് ഇത്രയ്ക്ക് സീനില്ല, ഇത്രയ്ക്ക് വെട്ടലും ഒന്നും കാണത്തില്ല. നമ്മൾ ചൂണ്ടയിടാൻ പോകണല്ലോ ഈ വള്ളത്തെ തന്നെയാണ് കേട്ടോ. ചൂണ്ടയിടുന്ന പിന്നെ ഇടാം, പക്ഷെ ഇത്രയും വലിയ വലയൊക്കെ എടുത്ത് വീശണമെങ്കിൽ ഇച്ചിരി പാടാണ്. അതിന് അത്യാവശ്യം ഒരു എക്സ്പീരിയൻസ്, അത് മാത്രമല്ല ബാലൻസ് ചെയ്താണ് മെയിനായിട്ട് നടത്തുന്നത്. ഇപ്പം ഞങ്ങൾ 3 പേര് ഇരിപ്പുണ്ട്. ഏറ്റവും പുറകിൽ ഏക്കയിലും തുഴയുന്നുണ്ട്, ഫ്രണ്ടിൽ മാമ നിൽക്കുന്നു, ഞാൻ നടുക്ക് നിന്ന് വീഡിയോ എടുക്കുന്നു. അപ്പം 3 പേരും ബാലൻസ് ചെയ്താണ് ഇരിക്കുന്നത്. അല്ല ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞാൽ മറിയും, എല്ലാം വെള്ളത്തിലും ആവും, ഫോൺ ഉൾപ്പെടെ പോവും. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നമുണ്ട്. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പോണയിലോട്ടും തെറിക്കുന്നുണ്ട് പ്രശ്നം. ഇതിൻ്റെ പ്രത്യേകം വേഗം ചത്തു പോകും കേട്ടോ, അല്പപ്രാണികളായിരുന്നു. ഇത് കണ്ടോ, ഇത് വേഗം കൊണ്ട് ശരിയാക്കണം, അല്ല നേരെ കൊണ്ട് ഫ്രിഡ്ജ് വെക്കണം. അല്ലെ ഈ മീൻ കുറേ നേരം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ വേഗം ചെയ്യാൻ തോന്നും. നമ്മളീ മീൻ മുഴുവൻ എടുക്കത്തൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇപ്പോൾ എല്ലായിടത്തും ആണെങ്കിലും മീനൊന്നും ഇല്ലായിരിക്കുമല്ലോ, ലോക്ക്ഡൗണൊക്കെ ആയിട്ട് നല്ല മീനെ കിട്ടായിരിക്കും. അപ്പോൾ നമ്മൾ അടുത്തുള്ള വീടുകളിലൊക്കെ കൊടുക്കും. എല്ലാവരും കറിയൊക്കെ വെക്കട്ടെ, നല്ല മീൻ കൂട്ടട്ടെ.
നമ്മുടെ ആവശ്യത്തിനാണെങ്കിൽ ഒരു വല വീശിയാൽ മതി. പക്ഷേ വീഡിയോ ഇടുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പിടിക്കണ്ടേ, അതുകൊണ്ട് എടുത്താൽ കേട്ടോ. പക്ഷെ ഇതൊന്നും ചുമ്മാ വേസ്റ്റായിട്ട് കളയത്തൊന്നുമില്ല. ഇതൊക്കെ എല്ലാവർക്കും കൊടുത്ത് തീർക്കും. അങ്ങനെ ചുമ്മാ കൊടുത്ത് തീർക്കും. പോലെ